നമ്മൾ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ക്രൈസ്തവ സഭയെയും മുസ്ലിം സമുദായത്തെയും തമ്മിൽ തെറ്റിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം ക്രൈസ്തവ സഭയ്ക്ക് സഭ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ജേക്കബൈറ്റും നമ്മുടെ മറ്റേ ഓർത്തഡോക്സും തമ്മിൽ പോരാട്ടം നടക്കുന്ന സ്ഥലമാണത്. നമ്മളീ പറയുന്ന മൂവാറ്റുപുഴ കോതമംഗലം മുസ്ലിമുകളുടെ ഇടയിൽ മനസ്സിലായില്ലേ, അതിലും വലിയ പോരാട്ടങ്ങൾ സുന്നി മുജാഹിദൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്നതൊക്കെ ഇവരീ പറയുന്ന അവരുടെ മതത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളും പോരാട്ടങ്ങളൊന്നും അവരുടെ മതത്തിൻ്റെ ഉള്ളിലില്ല. അതിൻ്റെ ഉള്ളിൽ അവരുടെ ഉള്ളിലത്തെല്ലാത്ത പോരാട്ടങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർ പൊരുതുന്നത്. അതിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ 100% സുരേഷിനോട് പറഞ്ഞത് ചർച്ച വരട്ടെ എന്നറിയോ. ചർച്ച വരുമ്പോൾ ഇപ്പോൾ തന്നെ സലാമിൻ്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നിസ്കാരത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരുപാട് പോയിൻറ്റ്സ് സലാം പറഞ്ഞു. മനസ്സിലായില്ലേ, സ്ത്രീകളുടെ നിസ്കാരത്തെ പറ്റി ഞങ്ങൾ പറഞ്ഞു, എങ്ങനെയാണ് ഇസ്ലാം അതിനെ കാണുന്നത്, അതിൽ തന്നെ രണ്ട് വിഭാഗം എങ്ങനെയാണ് കാണുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ജേക്കോബൈറ്റും ഇതും പറയാൻ കാരണം. അപ്പോൾ എല്ലാവരുടെ ഇടയിൽ തന്നെ വിഭാഗീയത ഉള്ളപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ അന്വേഷിച്ചോളാം, അങ്ങനെ ചെയ്തതല്ല. ഇതൊരു മോബ് സൈക്കോളജി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, മനസ്സിലായില്ല. ആ മോബ് സൈക്കോളജിയുടെ ഭാഗമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ വന്നാണ്. പക്ഷേ അതിന് ശേഷം നടന്നിട്ടുള്ള പല പ്രസ്താവനകളും അത് യഥാർത്ഥത്തിൽ നമ്മുടെ മീഡിയ അതിനെ വല്ലാതെ ഉയർത്തി കാണിച്ചില്ല. അതാണ് സത്യവിഷയം, അല്ല വലിയ വിഷയം ആക്കിയില്ല കഴിഞ്ഞ 2 ദിവസമായിട്ട്. പക്ഷേ മറ്റു ചില മീഡിയകളിലൊക്കെ ഇതിനെ തമ്മിൽ ഒരു 2 സമുദായങ്ങൾ തമ്മിൽ ഇതാ ഒരു പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇലക്ഷന് ശേഷവും എന്നുള്ള മട്ടിലൊക്കെ. അത് അപ്പം തന്നെ പോരാട്ടമൊന്നുമില്ല, പോരാട്ടം ഉള്ള മാതിരി ഇപ്പം ചിത്രീകരിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച വളരെ സൗഹാർദ്ദപൂർവ്വമായിട്ടുള്ള ചർച്ചയാണ്. പിന്നെ ഒരു സന്തോഷമായിട്ട് കരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങളെടുത്ത് അതേ സമീപനമാണ് ഈ കോളേജ് എടുത്തിട്ടുള്ളത്. അവിടെ എല്ലാവരും യൂണിഫോമാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും ഞങ്ങൾ യൂണിഫോം ഇടണമെന്ന് പറഞ്ഞ്, കാരണം അവിടെ മതപരമായിട്ടുള്ള ഡ്രസ്സുകളിട്ട് ഓരോരുത്തർ വരാൻ തുടങ്ങണം, നമുക്ക് കർണാടകയിലുണ്ടായമായ പ്രശ്നങ്ങളുണ്ടാവും. അതേസമയം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് മോമൂടി നിങ്ങൾ ധരിക്കാൻ പാടില്ല, അത് പ്രോസ്പെക്ടസിൽ എഴുതി ചേർത്തു. ഇതിൽ കംപ്ലയിൻ്റ് ആയിട്ട് ഒരു കുട്ടി ചെന്നപ്പോൾ പ്രോസ്പെക്ടസിൽ ഫീ റെഗുലേറ്ററി മറ്റേ അഡ്വൈസറി കമ്മിറ്റി പറഞ്ഞത് ഇതിൽ പ്രോസ്പെക്ടസിൽ എന്താ എഴുതി ചേർത്തത്, ആ സ്ഥാപനത്തിനാണ് അധികാരം എന്ന് കോടതി വിധിയുണ്ട്. അപ്പോൾ നിർമ്മല കോളേജിൽ എന്താണ് അവർക്ക് വേണ്ടത്, അവർക്ക് എന്ത് നടപ്പാക്കാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങൾ എഡ്യൂക്കേഷണൽ മാറ്റേഴ്സിലല്ല, അത് ഓഫ്കോഴ്സ് യൂണിവേഴ്സിറ്റിയും മറ്റുമുണ്ട്, അതിൻ്റെ സാംസ്കാരികമായിട്ടുള്ള വിഷയങ്ങളിൽ അവർക്ക് അതിനുള്ള ഇതുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ വശത്തോട്ട് തന്നെ വന്നാൽ ഞങ്ങൾ ഓണം കൊണ്ടാടുന്നുണ്ട്, ഇവിടെ പരസ്യമായിട്ട് കൊണ്ടാടുന്നു, ക്രിസ്മസ് കൊണ്ടാടുന്നു, ഈദ് കൊണ്ടാടുന്നു, അത് ഞങ്ങളുടെ സംസ്കാരമാണ്. അത് പാടില്ല എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചില ആൾക്കാരുണ്ട്, അതാവാം അവർ നടത്തുന്ന സാധനങ്ങൾ അവർ കൊണ്ടാടണ്ട, അങ്ങനെ നമുക്കൊരു കോംപ്രമൈസിലെത്താലോ. അപ്പോൾ അതേമാതിരിയുള്ളൊരു വിഷയമായിട്ടൊന്നും നമുക്ക് ഇതെടുക്കേണ്ട ആവശ്യമില്ല. ഇത് വേറെ എൻറ്റയർലി ഒരു വ്യത്യസ്തമായിട്ടൊരു വിഷയം. ഇനിയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക, തമിഴ്നാട് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. അതെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയോ, ജാതി ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ വരരുതെന്ന് സ്ഥാപനങ്ങൾ, വളരെ സ്ട്രോങ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ജാതി ചിന്തകൾ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് വരരുതെന്ന്. അപ്പോൾ ഈ യൂണിഫോം ഉണ്ടാകുമ്പോൾ ഒരു ഗുണം അതാണ്, അതൊരു ജാതി ചിഹ്നമായിട്ട് വരുന്നില്ല. തലയിൽ തട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വേറെ വിഷയമാണ്. കാരണം വടക്കേ ഇന്ത്യയിൽ നമുക്കറിയാം എല്ലാ വിഭാഗത്തിലും പെട്ട എല്ലാ ഹൈന്ദവ വിഭാഗത്തിലെല്ലാവരും പെട്ടിട്ടുള്ള ഇതിലുള്ള എല്ലാവരും തലയിൽ തട്ട് നമ്മൾ ഇലക്ഷനൊക്കെ കാണുന്നില്ല, ക്യൂ നിൽക്കുന്ന കാണുന്നത്. അപ്പോൾ ആ നിലക്ക് ഇത്തരത്തിലുള്ള ചർച്ചകൾ നല്ലതാണ്, ഇത് പോസിറ്റീവ്. സുരേഷിൻ്റെ മതത്തൊരാൾ നയിക്കുന്നതുകൊണ്ട് ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു ചർച്ചയായിട്ട് എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഇത്തരത്തിലുള്ള ആചാരങ്ങളെ പറ്റിയിട്ടും ഇത്തരത്തിലുള്ള കോളേജുകളുടെ നടത്തി അവരുടെ അധികാരങ്ങളെ പറ്റിയിട്ടും ഭരണഘടന എന്താണ് പറയുന്നത്, കോടതികൾ എന്താണ് പറയുന്നത്, അതിനെപ്പറ്റിയൊക്കെ ഒരു ഗംഭീര ചർച്ചയായിട്ട് നടന്നതിനെ ഞാൻ സുരേഷിനെ അഭിനന്ദിക്കാം. ഈ ഫസൽ ഗഫൂർ, ഇത് നമ്മൾ പറയുമ്പോഴും അവിടെ നടന്ന പ്രതിഷേധത്തെ ഇപ്പോൾ സലാം ഇവിടെ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ എത്ര മാതൃകാപരമായിട്ടാണ് ആ സംഭവത്തിൽ അവർ ഇടപെട്ടതെന്ന് ആലോചിച്ച് നോക്കൂ. നേരിട്ട് കോളേജിലെത്തി, മഹല്ല് കമ്മിറ്റിയുടെ പ്രതിനിധികൾ നേരിട്ട് പോയി മാനേവിനോട് സംസാരിച്ചു, അതിനുശേഷം പരസ്യമായി ഇതിനെ തള്ളിപ്പറഞ്ഞു, ഇതിന് മതപരമായ ഒരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതേസമയം തന്നെ മതവിശ്വാസത്തിൻ്റെ പേരിൽ പ്രാർത്ഥനയ്ക്ക് അവർക്ക് സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ അതിന് സമയവും സൗകര്യവും ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരുക്കും എന്ന് പറഞ്ഞു. ഇനി തിരിച്ച് ഇത് ഏറ്റെടുക്കാനും വളർത്താനും ശ്രമിക്കുന്നവർ കൂടി തൊട്ടടുത്ത് ഉണ്ടായിരുന്നെങ്കിലോ ഡോക്ടർ ഫസൽ ഗഫൂർ? അതാണ് ഞാൻ പറയാൻ കാരണം, അതുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും എപ്പോഴും. എപ്പോഴും നമ്മൾ നോക്കട്ടെ, എല്ലാ സമുദായങ്ങളിലും ഒരു എലിമെൻ്റ് ഫ്രഞ്ച് എലിമെൻ്റ് ഉണ്ട്. അവരുടെ ഉദ്ദേശം വേറെ, ദുരുദ്ദേശപരമായി രാഷ്ട്രീയമായിട്ടും അല്ലാതെ തന്നെ ഇതിൽ ഇത് കൂട്ടിക്കലർത്തുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ഞാൻ രാവിലെ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഭയന്ന് പോയി, കാരണം അതിൽ SFOSFI ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ മാനമായി പോകും, അത് എന്ത് രീതിയിലാണ് പോകുന്നത്. അതെല്ലാനും ഇവിടുത്തെ അമ്മഹൽ കമ്മിറ്റി നേരത്തെ ഞാൻ
ആ നാട്ടുകാരനാണ് ചുരുക്കി പറഞ്ഞു. ആലുവയാണ് എൻ്റെ ഒറിജിനൽ വീട്, ഇന്ത്യയിലെ എൻ്റെ ജനസ്ഥലം. ഒരു തീർച്ചയായിട്ടും ഞാൻ അടുത്ത തവണ പോകുമ്പോൾ സലാമിനെയും കൂട്ടരെയും വന്ന് കാണുകയും അവർ പ്രത്യേകം ഞങ്ങളുടെ സൈഡിൽ നിന്ന് അഭിനന്ദിക്കുകയും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് കൈകാര്യം ചെയ്തിട്ടുള്ള രീതിയെ പറ്റിയിട്ട് അപ്പോൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് വേണ്ടാത്ത ഇതുമാതിരിയല്ല, ഇത് ചെറിയ വേണ്ടാത്ത ഒരുപാട് വേറെ ചെറിയ കാര്യങ്ങൾ തന്നെ പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ പറയും പള്ളിയിൽ സലാമിനറിയാതെ വ്യക്തമായിട്ട് നമ്മളെ കൂട്ടത്തിൽ തന്നെ ചില ആൾക്കാർ ചില പള്ളിയിൽ പോകും, വേറെ ചില പള്ളിയിൽ പോകില്ല. അവർക്ക് ഏത് പള്ളിയിലും പോവാം, അവർക്ക് ഏത് ഖബറസ്ഥാനിൽ അവർക്ക് അവിടെ ഖബറടക്കാം, എന്നാലും അവർ നിർബന്ധം ചിലപ്പോൾ പിടിക്കും, എന്തോ ഞാൻ ഈ പള്ളിയിലാണ് പോവുള്ളൂ. അത് ഇവിടെ വരെ ഉണ്ട്. അത് ഒരു മതത്തിൻ്റെ ഉള്ളിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എന്താ പറയുക, ഒരു അടിസ്ഥാനപരമായിട്ടുള്ള മതമൗലികവാദം വെറുതെ അനാവശ്യമായി വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വരികയും മറ്റുള്ളവർക്ക് അതൊരു വർഗീയമായിട്ട് അതിനെ ചിത്രീകരിച്ചുകൊണ്ട് അതിൽ മുതലെടുക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ഉള്ളത്. അപ്പോൾ അതിന് നമ്മൾ ജാഗരൂപരായിട്ടിരിക്കുക, അത് തന്നെ.